എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഗോവയിലെ പുതിയ ഒരു കാഴ്ചയുമായിട്ട് ഞാൻ വന്നു. ഇവിടുത്തെ പാലോളം ബീച്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനും എന്തോ ബീച്ചിൻ്റെ പേര്, പാലോലം ബീച്ചിലാണ് നിൽക്കുന്നത്. ബീച്ചിൽ വന്നപ്പോൾ മനുഷ്യരെക്കാട്ടിലും കൂടുതൽ കാണുന്നത് ആരെയാണെന്ന് കണ്ടോ കൂട്ടുകാരെ? കാലികൾ, പശുക്കളും പശുക്കിടാങ്ങളും കൂടെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ എൻജോയ് ചെയ്ത് ഈ കടൽപ്പുറത്ത് നടക്കുന്നത് ഇവിടുത്തെ കന്നുകാലികളാണ്. ഇവയെല്ലാം റോഡിലും പൊതുനിരത്തിലും കടലിൻ്റെ സൈഡിലും എന്ന് വേണ്ട എല്ലായിടത്തും ഇവയെ ഇങ്ങനെ കാണാം. സ്വതന്ത്രമായിട്ട് ഇങ്ങനെ വിഹരിക്കുന്നു, ആവശ്യമുള്ള പുല്ല് തിന്നുന്നു, ഇങ്ങനെ കറങ്ങി നടക്കുന്നു. തണൽ കിട്ടുമ്പോൾ അവിടെ ഇരിക്കുന്നു. റോഡിൽ വണ്ടികൾ പോകുന്നത് ഒന്നും ഇതിന് ഈ മൃഗങ്ങൾക്കൊന്നും ഒരു വിഷയവും ഇല്ല. കാം ആൻഡ് ക്വയറ്റായിട്ട് അവ ഇങ്ങനെ സഞ്ചരിക്കുന്നു. ഇതാണ് പാലോലം ബീച്ച്. കടൽ അങ്ങോട്ട് നടന്ന് അങ്ങ് ഇറങ്ങിച്ചെന്ന് കാണണം. ഇതെനിക്ക് വാഗ ബീച്ച് കണ്ട ഒരു ഫീലാണ് ഇവിടെ വന്നപ്പോഴും കിട്ടുന്നത്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം ഇവിടെ കാണുന്നു. ആ സെയിം ഫീൽ തന്നെയാണ് ഈ ഗോവയിൽ വന്നാൽ കൂടുതൽ നമുക്ക് ഒരുപാട് ബീച്ചുകളാണ് കാണുന്നത്. ബീച്ചുകൾ, നല്ല ഫോറസ്റ്റ് ഏരിയാസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫോർട്ടുകൾ, ഇവയെല്ലാം ഇവിടുത്തെ സ്പെഷ്യാലിറ്റികളാണ്. ബീച്ചിലിറങ്ങി കുളിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാന ആളുകളുടെ വിനോദം എന്ന് തോന്നുന്നു. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ കണ്ടപ്പോൾ വാഗ ബീച്ചിൻ്റെ സെയിം ഒരു ഫീലാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഈ കണ്ടതിൽ ഇന്നാണ് സന്ധ്യ സമയത്ത്, അതായത് ഈവനിങ്ങിൽ ബീച്ചിലെത്തിയത്. മറ്റതെല്ലാം നട്ടുച്ച സമയമായിരുന്നു. കടലിൽ എല്ലാവരും ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഇത് കടലിൻ്റെ ഇങ്ങോട്ടൊക്കെ നട കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഇതുപോലെ തന്നെയായിരുന്നു ബാഗ ബീച്ചിൻ്റെ അവിടെ ചെന്നപ്പോഴും. കണ്ണീര് പോലത്തെ വെള്ളം തിര ഇങ്ങോട്ട് അടിച്ച് കണ്ണീര് പോലത്തെ വെള്ളം ഇങ്ങനെ ഇവിടെ എല്ലാം ഒരുപാട് ഇങ്ങനെ പ്രവഹിക്കുന്നു. കണ്ടാ വരുന്നത് കണ്ണീര് പോലെ വെള്ളം ഇങ്ങനെ, വെള്ളത്തിൻ്റെ ഒരു പ്രവാഹമാണ്. തിര അടിച്ച് വരുന്ന എല്ലാവരുടെയും ഡ്രസ്സൊക്കെ നനയുന്നുണ്ട്. എനിക്ക് പേടിയുണ്ട്, അങ്ങോട്ട് ചെന്ന് നിൽക്കാൻ എനിക്ക് പേടിയുണ്ട്. കാരണം മുട്ടറ്റം വെള്ളമുണ്ട്. കാണുമ്പോൾ തന്നെ പേടിയുണ്ട്. തിര എൻ്റെ അടുത്തോട്ട് തന്നെ വരുന്നുണ്ട്. എനിക്ക് പേടിയുണ്ട്.